ഓൾമോസ്റ്റ് ഒരു 99% കറികളിലും അതിനി വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ എന്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികളും ആയിക്കോട്ടെ എല്ലാത്തിലും ഒരേപോലെ ആദ്യം മുതലേ ആഡ് ചെയ്ത് വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കടുക്. ഇത്രയും കറികളിൽ എല്ലാ കറികളിലും ഒരുപോലെ ആഡ് ചെയ്യാൻ മാത്രം ഈ കടുകിന് എന്താണ് ഇത്ര ഗുണങ്ങളെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ആലോചിക്കുക, കാണാൻ കടുക് ചെറുതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. സോ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കടുകും കടുകെണ്ണയും നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. അവസാനം നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിക്കും ഈ ചെറിയ കടുകിനുള്ളിൽ ഇത്രയും ഗുണങ്ങളൊന്ന്. അതുപോലെ തന്നെ കടുകിൻ്റെ സൈഡ് എഫക്ട്സ് നമ്മൾ പറയുന്നുണ്ട്. സൈഡ് എഫക്ട്സ് എന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ മാത്രം വരുന്ന ഒരു കാര്യമാണ്. സോ വീഡിയോയിലോട്ട് ഇറക്കാം. ആദ്യമേ നമ്മളൊരു 100 ഗ്രാം കടുക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ, ഡയറ്ററി ഫാറ്റ്, ഫൈബേഴ്സ്, അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ കാർട്ടിലേജും ബോണിൻ്റെയൊക്കെ ഒരു ബിൽഡിംഗ് ബ്ലോക്കായിട്ടാണ് പ്രോട്ടീൻസ് ഉള്ളത്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ സോൾ സോഴ്സ് ഓഫ് എനർജി ആണ് നമ്മുടെ ബോഡിക്ക്. നമ്മുടെ ബോഡിക്ക് ഏറ്റവും കൂടുതൽ എനർജി തരുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ബ്രെയിനും ഹാർട്ടിനൊക്കെ മെയിനായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് അതിൻ്റെ എനർജി സോഴ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. കാർബോഹൈഡ്രേറ്റ് ഇല്ലെങ്കിൽ ഒരിക്കലും അതിന് പ്രവർത്തിക്കാനായിട്ട് പറ്റുകയില്ല. സോ കാർബോഹൈഡ്രേറ്റ് ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഓരോരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൈമാവും. ഇനി വൈറ്റമിൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ഇ, കെ, അതുപോലെ തന്നെ തൈമിൻ, റൈബോഫ്ലാവിൻ, ഫോളേറ്റ്, നിയാസിൻ ഇതുപോലുള്ളതുമുണ്ട്. വൈറ്റമിൻ B6, B12 എല്ലാം ഉണ്ട്. ഇനി വൈറ്റമിൻ എ ആണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം കാഴ്ചശക്തി നല്ലപോലെ വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ എ. അതുപോലെ തന്നെ ഫോളേറ്റ് എന്ന് പറയുമ്പോൾ RBC റെഡ് ബ്ലഡ് സെൽസിൻ്റെ പ്രൊഡക്ഷനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഇതാണ് ഫോളേറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇനി മിനറൽസിൻ്റെ കാര്യത്തിലാണെങ്കിൽ അയൺ, സിങ്ക്, കാൽഷ്യം, പൊട്ടാഷ്യം, മെഗ്നീഷ്യം, ഫോസ്ഫറസ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. സോഡിയം, അപ്പോൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് നമ്മളുടെ ബോഡിയിൽ നല്ല രീതിയിൽ ആവശ്യമുള്ളൊരു എലമെൻറ്റ്സ് മിനറൽസ് തന്നെയാണ് ഇതെല്ലാം. സോഡിയം എന്ന് പറയുമ്പോൾ വാട്ടർ ആൻഡ് ഇലക്ട്രോലൈറ്റ് ബാലൻസ് നമ്മളുടെ ബോഡിയിൽ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് സോഡിയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാൽഷ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല്ലിനും എല്ലിനും ഒക്കെ നല്ല ബലം തരുന്ന ഒരു ഇതാണ് കാൽഷ്യം എന്ന് പറയുന്നത്. ഇതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഫങ്ഷൻസ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്. അതെല്ലാം നമ്മളുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ ബോഡി ഒരിക്കലും പ്രോപ്പറായിട്ട് റൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. വേറെ ഫുഡൊന്നും ഈ എലമെൻസൊക്കെ നമ്മളുടെ ഈ മിനറൽസും കാര്യങ്ങളൊക്കെ നമ്മളുടെ ബോഡിയിലേക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ കടുകിൽ നിന്ന് ഇത്രത്തോളം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് കുറേ അസുഖങ്ങൾ വരുന്നതെന്നും നമുക്ക് ഈസി ആയിട്ട് തടയാനായിട്ടും സാധിക്കും. ഇനി കടുകെണ്ണയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കടുകെണ്ണ അതിലേറെ ഉപയോഗമുള്ള ഒരു എണ്ണ തന്നെയാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. നമ്മുടെ ഫേസിൽ നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് കളറായിട്ടുള്ള പാടുകളും അതുപോലെ തന്നെ സ്കെയേഴ്സും ഇതെല്ലാം ഈസി ആയിട്ട് മാറ്റാനായിട്ട് കടുകെണ്ണയ്ക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ട് തന്നെ ഈ കടുകെണ്ണ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് നല്ല ആരോഗ്യവും തരുന്നൊരു എണ്ണയാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. ഇനി കടുകെണ്ണൻ്റെ ഗുണങ്ങൾ മുടിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ കടുകെണ്ണ മുടിക്ക് വളരെ ഉപയോഗമുള്ളൊരു സാധനമാണ്. നമ്മൾ കടുകെണ്ണ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ലപോലെ കറുത്ത് നല്ല തിക്കായിട്ട് നമുക്ക് വളരും. അതുപോലെ തന്നെ നര മാറ്റാനും താരൻ പോകാനും എല്ലാത്തിനായിട്ടും കടുകെണ്ണ നമുക്ക് വളരെ ഉപയോഗമുള്ളൊരു ഒരു എണ്ണ തന്നെയാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. അതിന് കുറേ ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെയൊക്കെയാണ്. ഇനി ഈ കടുകെണ്ണയിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അത് നമ്മുടെ ഹാർട്ട് ഡിസീസസ് തടയാനായിട്ട് വളരെ ഉപയോഗമുള്ളൊരു കാര്യമാണ്. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ടും വളരെ ഫലപ്രദമായ ഒരു എണ്ണ തന്നെയാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെഞ്ചെരിച്ചിൽ, വയറുവേദന, തലവേദന ഇതുപോലുള്ള അസുഖങ്ങൾ മാറ്റാനായിട്ടും കടുകെണ്ണ നല്ലപോലെ നമ്മളെ സഹായിക്കും. ഇപ്പം നമ്മൾ കടുകെണ്ണയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു. ഇനി കടുകെണ്ണയുടെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ, അതായത് ഇത് നമ്മൾ ഫേസിലും ഹെയറിലൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം, ഒരുപാട് കൂടുതലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഐക്കും സ്കിന്നിനൊക്കെ കുറച്ച് ഇറിറ്റേഷൻസ് വരാനായിട്ട് സാധ്യതയുണ്ട്. അത് നമ്മൾ കറക്റ്റായി യൂസ് ചെയ്യണമെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് കടുകെണ്ണൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. ഇത് മനസ്സിലാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ കടുകെണ്ണ നമുക്ക് ഈസി ആയിട്ട് ഹെൽത്ത് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.